എന്താ ഞാൻ വേണമെങ്കിൽ എന്ത് പറ്റി? എത്ര വട്ടം ഞാൻ പറഞ്ഞു UDC എന്ന് വിളിക്കില്ലെന്ന്. അത്രേ ഉള്ളൂ. എല്ലാവരും UDC അങ്ങനെയല്ലേ വിളിക്കുന്നത്? എല്ലാരെയും പോലാണോ ബാലേട്ടൻ? സോറി റോങ് നമ്പർ. രാധികയല്ല ഭാസ്കരന. കുഴപ്പമില്ല. എനിക്ക് വല്ലാത്തൊരു പ്രണയം തോന്നുന്നു. ആരോട്? ഐ ലവ് യു. സത്യമായിട്ടുള്ള പ്രേമമാണോ അതോ ചുമ്മാ പറ്റിക്കാനാണോ? അയ്യോ പ്രേമിച്ചാൽ മാത്രം മതിയോ അതോ? അത് പോരാ, പിന്നെ കല്യാണം കഴിക്കണം. ചേട്ടൻ വന്നേ പിന്നെ എനിക്ക് സുഖം. അല്ലെങ്കിൽ പണി മുഴുവൻ ഞാനാ ചെയ്തോണ്ടിരുന്നത്. പഴഞ്ചോറ് കിട്ടിയോ? നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ. അയ്യോ ചേട്ടൻ ദേഷ്യം ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. മുൻകോപക്കാരെ എനിക്ക് ഇഷ്ടമാ. അവരുടെ ഉള്ളിൽ സ്നേഹം കാണും. ചേട്ടൻ ആരെങ്കിലും ലവ് ചെയ്തിട്ടുണ്ടോ? എന്നാരാണാവോ കല്യാണം കഴിക്കുന്നത്? നമസ്കാരം. മനസ്സിനും ബുദ്ധിവികാസത്തിനും ഉണർവിനും മാനസിക ഉണർവിനും പറ്റിയ ഒരു കളിയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് വാ തുറന്ന് ചിരിക്കണം. ഇങ്ങനെ അല്ലെ ഒരേ ഒരു സെലിബ്രിറ്റി സാമൂഹ്യത്തിൽ കളിക്കാൻ വന്നുണ്ടല്ലോ. മൈ ഗൈസ്, ഒരു 2 മിനിറ്റ് ഒന്ന് കണ്ണടയ്ക്കുക. ഓക്കെ എടാ പന്ന സ്റ്റുപ്പിഡ് റാസ്കൽ ഇഡിയറ്റ്. അൽവും ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നീ എന്നെ ചൊറിഞ്ഞോണ്ടെന്നുള്ള ഡാഷ് മോനെ. അതുകൊണ്ട് കം ലിറ്റിൽ ചിൽഡ്രൻ ലിസൺ മീ ഐ വിൽ ടീച്ച് യു. SMHPQRW. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് പന്ന സ്റ്റുപ്പിഡ് റാസ്കൽ. കം ലിറ്റിൽ ചിൽ. ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതുകൊണ്ട് നിനക്ക് ഇത്ര ചൊറിച്ചില്ലോ പന്ന സ്റ്റുപ്പിഡ് റാസ്കൽ. ഇസ്മായിലിക്ക നല്ല മഴ. ഇസ്മായിലിക്ക കുളിര് കോരൻ. ഇസ്മായിലിക്ക വാ ഇസ്മായിലിക്ക. അലയിലേക്ക് വാ ഇസ്മായിലിക്ക, നാട്ടിന്ന് വാമേ. പട്ടിക്കുണ്ട് തീട്ടം, ആടിനുണ്ട് കാട്ടം, എനിക്ക് നിന്നോട് ഇഷ്ടം. நான் ஒண்ணும் உங்களை மாதிரி பஞ்சத்துக்கு பிச்சை எடுக்க வரல. சும்மா டைம் பாஸ் ஆகுது, அவுட் பாஸ் ஆகுது. சவுண்ட் விடு. சொன்னதை கேட்டா கோடி. இத சொல்லியா என்ன கொல்றானே? ஒண்ணு இல்ல. ഇതുപോലെ ഇന്ന് കൂടെ നടക്കാൻ പറ്റുമെങ്കിൽ ലൈഫ് ലോങ് സാറേ ഞങ്ങൾ വഴക്കാം. തന്നെ മൂച്ചേട്ടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി ആര്? ഞാൻ. ഐ ലവ് യു. ഓ ആ നൂറ്റിട്ട് നല്ല കാര്യമായി. എന്തായാലും തങ്കി നീ വിളിച്ചതല്ലേ, ഒരു ഉമ്മടാടി. ഒരു ഉമ്മടാ തങ്കി അങ്ങോട്ട്.